അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്ത്യാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി നിശേഷീകൃതരക്തബീജദനുജേ. നിത്യേ നിസുംഭാപഹേ സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണിം സൽപ്രകരപരമാഹ്ലാദജനനിം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാവ്യഭംഗി ഉണരാ തവ കാലിലൊന്നു തൊടുവാൻ കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാല ചാർത്തിയണയൂ മമ മാലകന്നു കഴിയാൻ മാല ചാർത്തിയണയൂ അമ്മേ മാലകന്നു കഴിയാൻ മമ മാലകന്നു കഴിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം വ്യസനജാല നാശം അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. അമ്മയെ അറിയാ ആ ഉണ്മയിൽ അലിയാ. അമ്മയെ അറിയാ. അമ്മയെ അറിയാ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം പഞ്ചമസ്കന്ധം 7-ാമത്തെ അധ്യായം. അതിൽ 13-ാമത്തെ ശ്ലോകം മുതൽ 24 കൂടിയുള്ള ശ്ലോകങ്ങളെ ഇപ്പോൾ പാരായണം ചെയ്ത് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്ത്യാദരപൂർവം സമർപ്പിക്കണം. ഓം ശ്രീ ജഗദംബികായൈ നമഃ. കൃത്വാ ഹി മാഹിഷം രൂപം ഭൂപതി സംസ്ഥിതസ്തദാ ദേവദാനവയോദ്ധാനം നിനാദസ്തുമുലോ ഭവൽ. ജ്യാഘാതശ്ച തലാഘാതോ മേഘനാദസമോ ഭവൽ. സംഗ്രാമേ സുമഹാഘോരേ ദേവദാനവസേനയോ. ശൃംഗാഭ്യാം പർവതാൻ ശൃംഗാൻ ചിക്ഷേപ ച മഹാബല. ജഘാന സുരസംഘാംശ്ച ദാനവോ മദഗർവിത. ഘുരാഘാതൈസ്തഥാ ദേവാൻ പുച്ഛസ്യ ഭ്രമണേന ച. സാ ജഘാനരുഷാവിഷ്ടോ महिष परमाद्भुत ततो देवास गन्धर्वा भयमाजग्मुरुद्यता मघवा महिषं दृष्ट्वा पलायनपरो भवन् संगरं संपरित्यज्य गते शक्रे शचीपतौ यमो धनाधिपपाशी जग्मु सर्वे भयातुरा महिषोऽपि जयं मत्वा
ജഗാമ സ്വഗൃഹം തഥാ ഐരാവതം ഗജം പ്രാപ്യ ത്യക്തമിന്ദ്രേണ ഗച്ഛതാം തഥോച്ചൈശ്രവസം ഭാനോ കാമധേനും പയസ്വിനിം സസൈന്യസംവൃതസ്തൂർണം സ്വർഗം ഗന്തും മനോദധേ തരസാ ദേവസദനം ഗത്വാ സമഹിഷാസുര ജഗ്രാഹസുരരാജ്യം വൈ ത്യക്തം ദേവൈർഭയാതുരൈ ഇന്ദ്രാസനേ തദാ രമ്യേ ദാനവഃ സമുപാവിശൽ ദാനവാൻ സ്ഥാപയാമാസ ദേവാനാം സ്ഥാനകേഷു സ ഏവം വർഷശതം പൂർണം കൃത്വാ യുദ്ധം സുദാരുണം അവാവൈന്ദ്രപദം കാമം ദാനവോ മദഗർവിത നിർജരാ നിർഗതാ നാഗാത്തേന സർവേതി പീഡിതാ ഏവം ബഹൂനി വർഷാണി ബഭ്രമുർഗിരിഗഹ്വരേ സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 5-ാമത്തെ സ്കന്ധത്തിൽ 8-ാമത്തെ അധ്യായത്തിൽ 13-ാമത്തെ ശ്ലോകം മുതൽ 24 കൂടിയുള്ള ശ്ലോകങ്ങളെ, ഇവിടെ ആ 12 ശ്ലോകങ്ങളെ ഭാഷാഗാനമായി കൈരളിയുടെ സമർപ്പണമായി കൈവല്യദാത്രിയായ ഭഗവതിയുടെ പാദാരവിന്ദങ്ങളിൽ എല്ലാ വൈകല്യങ്ങളും തീർക്കാൻ പ്രാർത്ഥിച്ചും കൊണ്ട് സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. മഹീഷമായി ദാനവേന്ദ്രൻ തയ്യാറായി നിന്നുവപ്പോൾ ദേവദാനവന്മാർ രണഭേരി മുഴക്കി. ഞാണൊലിയും കയ്യടിയും മേഘനാദം പോലെയുണ്ടായി. ദേവദാനവന്മാർ തമ്മിൽ യുദ്ധം തുടങ്ങി. ബലവാൻ ഗർവിതനായ മഹിഷനോ കൊമ്പിനാലെ പർവ്വതങ്ങൾ കുത്തിയെടുത്തെറിഞ്ഞു വല്ലോ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. കുളമ്പിനാൽ ചവിട്ടിയും വാൾ ചുഴറ്റി വീശിക്കൊണ്ടും മഹിഷനു ദേവന്മാരെ ആക്രമിച്ചല്ലോ. ഗന്ധർവന്മാരൊത്തു ചേർന്നു ദേവജനം യുദ്ധം ചെയ്തു. ദേവേന്ദ്രനോ ഭയപ്പെട്ടു തിരിഞ്ഞോടിനാൻ. ശചിപതി പിൻവാങ്ങിയ കണ്ടു യമൻ കുബേരനും വരുണനും ഭയപ്പെട്ടു പോർക്കളം വിട്ടു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ
ഭദ്രേ ഭഗവതി അമ്മേ ശരണം. മഹിഷനും ജയിച്ചിട്ടു വീട്ടിലേക്കു തിരിച്ചെത്തി മഹേന്ദ്രൻ ഉപേക്ഷിച്ചതാം ഐരാവതവും. ഉച്ചൈശ്രവസാം കുതിര പാൽചൂരത്തും കാമധേനു എന്നിവയെ നേടി ദൈത്യൻ സ്വർഗത്തിലെത്തി. ദേവലോകത്തെത്തിയവൻ ഭയപ്പെട്ടു ദേവജനം ഉപേക്ഷിച്ച സ്വർഗലോകം കൈവശമാക്കി. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. ദേവേന്ദ്രന്റെ രമ്യമായ സിംഹാസനം തന്നിലേറി ദേവസ്ഥാനങ്ങളിലെല്ലാം ദൈത്യന്മാരായി. 100 വർഷം ഗംഭീരമാം യുദ്ധം ചെയ്ത മഹിഷനു മതോന്മത്തനായി ദേവരാജ്യത്തു വാണു. അവന്റെ ഉപദ്രവത്താൽ ദേവന്മാരോ സ്വർഗം വിട്ടു അദ്രിയിലും ഗുഹയിലും അലഞ്ഞാനവർ. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, അമ്മേ ശരണം, വാണി ശരണം, മായേ ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം, മഹാകാളി ശരണം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയെൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു ജ്ഞാനാംബികേ. ദേവി നിന്നുടെ പാദയുഗ്മമതിലായി വീഴുന്നു ജ്ഞാനാംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷര ഉപാസന, അക്ഷരപൂജ. ഈ അക്ഷരപൂജ ഇന്ന് 449 ദിവസം. ശ്രീമദ് ദേവി ഭാഗവതം പഞ്ചമസ്കന്ധത്തിൽ 7-ാമത്തെ അധ്യായത്തിൽ 13-ാമത്തെ ശ്ലോകം മുതലാണ് നമ്മളിന്ന് വിചാരം ചെയ്യുന്നത്. 13-ാമത്തെ ശ്ലോകം മുതൽ 24 കൂടിയുള്ള 12 ശ്ലോകങ്ങളെ വിചാരം ചെയ്ത് അമ്മയുടെ പാദാന്തികത്തിൽ പരമമായ ആദരവോടുകൂടി സമർപ്പിക്കുകയാണ്. 12-ാമത്തെ ശ്ലോകം വരെ ഇന്നലെ നമ്മൾ അനുസ്മരിച്ചു. ഇപ്പോൾ പറയുകയാണ്, അവിടെ മഹിഷരൂപത്തിലുള്ള ആ അസുരൻ്റെ ആക്രമണത്തിൽ പേടിച്ച് ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ തുടങ്ങിയവരൊക്കെ പോയി. എന്നാൽ
ദേവേന്ദ്രൻ, ചന്ദ്രൻ, സൂര്യൻ, യക്ഷാധിപനായിരുന്ന കുബേരൻ, അഗ്നി തുടങ്ങിയവര്, വരുണൻ ഒക്കെ തയ്യാറായി കാത്തു നിൽക്കണു യുദ്ധത്തിനായിട്ട്. ആ സമയത്താണ് കൃത്വാഹി മാഹിഷം രൂപം ഭൂപതി സംസ്ഥിതസ്തദ ദേവദാനവയോധാനാം നിനാദ സ്തുമുലോഭവൽ. മഹിഷരൂപത്തിൽ ആ ദാനവ രാജാവ് അവിടെ വന്നു നിന്നു. ഈ സമയത്ത് ദേവന്മാരുടെയും ദാനവന്മാരുടെയും രണഭേരി ഉറക്കെയുള്ള ശബ്ദം അവിടെ മുഴുവൻ മുഴങ്ങിക്കേട്ടു. നിനാദസ്തുമുലോഭവൽ. ജ്യാഘാതശ്ച തലാഘാതോ മേഘനാദ സമോഭവൽ സംഗ്രാമേ സുമഹാഘോരെ ദേവദാനവ സേനയോ. ഞാണൊലി, ജ്യാഘാതശ്ച തലാഘാതോ കയ്യടി, അതേപോലെ ആ മേഘഗർജനം പോലെ അവിടെ അത് മുഴുവൻ മുഴങ്ങി. അതോടെ സംഗ്രാമേ സുമഹാഘോരെ ദേവ ദാനവ സേനയോ, ദേവന്മാരുടെ സേനയും ദാനവന്മാരുടെ സേനയും തമ്മിൽ അതിഭയങ്കരമായ യുദ്ധം തുടങ്ങി. ശൃംഗാഭ്യാം പർവ്വതാൻ ശൃംഗാൻ ചിക്ഷേപച മഹാബല. മഹാബലവാനായ ഗർവിതനായ ദാനവോ മദഗർവിത, ആ മഹിഷാസുരൻ പർവ്വതശൃംഗങ്ങൾ കൊമ്പുകൾ കൊണ്ട് കുത്തിയെടുത്ത് ദേവസേനകളുടെ നേർക്ക് വലിച്ചെറിയാൻ തുടങ്ങി. ഘുരാഘാതൈസ്തഥാ ദേവാൻ പുച്ഛസ്യ ഭ്രമണേനക്ഷ സ ജഘാന രുഷാവിഷ്ടോ മഹിഷ പരമാത്ഭുത. കുളമ്പുകൾ കൊണ്ട് ചവിട്ടിയും വാല് ചുഴറ്റിയും അത്ഭുത സ്വരൂപിയായിരിക്കുന്ന ആ മഹിഷാസുരൻ കോപത്തോടെ രുഷാവിഷ്ടോ സ ജഘാന, ആ കോപത്തോടെ ദേവന്മാരെ ആക്രമിച്ചു. തതോ ദേവാ സഗന്ധർവ ഭയമാജരുദ്യത മഖവാ മഹിഷം ദൃഷ്ട്വാ പലായന പരോഭവൽ. ഗന്ധർവന്മാരോടുകൂടി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ദേവന്മാർ അത് കണ്ട് പേടിച്ചു. കാരണം മഹിഷാസുരൻ ദേവന്മാരെ ആക്രമിക്കാനായിട്ട് വരുന്നു. ദേവേന്ദ്രൻ മഹിഷാസുരനെ കണ്ട് മഖവാ മഹിഷം ദൃഷ്ട്വാ പലായന പരോഭവൽ, അവിടുന്ന് ഓടിപ്പോയി, പലായനം ചെയ്തു, തിരിഞ്ഞോടിക്കളഞ്ഞു എന്ന് പറയുന്നു. അപ്പൊ ദേവേന്ദ്രൻ ആണ് ബ്രഹ്മവിഷ്ണു മഹേശ്വരാദികൾ യുദ്ധത്തിൽ നിന്ന് പിന്മാറിയപ്പോഴും ധൈര്യപൂർവ്വം യുദ്ധം ചെയ്യാൻ തയ്യാറായി നിന്നത്. ഇപ്പോ ദേവേന്ദ്രനും അവിടുന്ന് ഓടിപ്പോയി. ദേവേന്ദ്രൻ ഓടിപ്പോയപ്പോ സങ്കരം സംപരിത്യജ്യ ഗതേ ശക്രേ ശചീപതവും, ശചീപതിയായിരിക്കുന്ന ശചീദേവിയുടെ ഭർത്താവായിരിക്കുന്ന അദ്ദേഹം, ആ ദേവേന്ദ്രൻ യുദ്ധം വേണ്ടെന്ന് വെച്ച് പിന്തിരിഞ്ഞോടിയപ്പോ യമോ ധനാധിപ പാശി ജഗ്മു സർവേ ഭയാതുര. കുബേരൻ യമൻ, അതേപോലെ ധനാധിപൻ കുബേരൻ, പാശി എന്ന് വെച്ചാൽ വരുണൻ, പാശം കയ്യിലുള്ളവൻ, ഇവരൊക്കെ ഭയപ്പെട്ട് ആ രണാങ്കണത്തിൽ നിന്നും പോർക്കളം വിട്ട് അവിടുന്ന് ഇതാ ഓടാനായിട്ട് തുടങ്ങി. മഹിഷോപി ജയം മത്വ ജഗാമസ്വഗൃഹം തഥാ. തന്റെ ഗൃഹത്തിലേക്ക് എത്തിയപ്പോ താൻ ജയിച്ചു, ദേവന്മാരൊക്കെ പേടിച്ചു ഓടി എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അദ്ദേഹം തന്റെ ഗൃഹത്തിലേക്ക് വന്നത്. ഐരാവതം ഗജം പ്രാപ്യ ത്യക്തമിന്ദ്രേണ ഗച്ഛത. ഇന്ദ്രൻ ഉപേക്ഷിച്ചു പോയ ആ ഐരാവതത്തെയും അതേപോലെ തന്നെ തഥോച്ചൈ ശ്രവസംഭാനോ കാമധേനും പയസ്വിനിം സൈന്യ സംവൃതസ്തൂർണം സ്വർഗം ഗന്ധും മനോദധേ. ഉച്ചൈശ്രവസ എന്ന ആ സൂര്യഹയത്തെയും ആ കുതിരയെയും ശ്രവസംഭാനോ കാമധേനും പയസ്വിനും, അതേപോലെ പാൽ ചുരത്തുന്ന കാമധേനുവിനെയും മഹിഷൻ സ്വന്തമാക്കി. എന്നിട്ടോ സൈന്യ സംവൃതസ്തൂർണം സ്വർഗം ഗന്ധും മനോദധേ, തന്റെ സൈന്യത്തോടുകൂടി വേഗം സ്വർഗത്തിലേക്ക് പോവാൻ അദ്ദേഹം തീരുമാനിച്ചു. തരസാ ദേവസദനം ഗത്വാ സാ മഹിഷാസുര ജഗ്രാഹ സുരരാജ്യം വൈ ത്യക്തം ദേവൈർ ഭയാതുരൈ. വേഗം ദേവലോകത്ത് എത്തിച്ചേർന്ന ആ മഹിഷൻ ഭയപ്പെട്ട് ദേവന്മാരുപേക്ഷിച്ചു പോയ ദേവരാജ്യം സ്വർഗലോകത്തെ സ്വന്തമാക്കി.
ഇന്ദ്രാസനേ തദാരമ്യേ ദാനവാ സമുപാവിശൽ ദാനവാൻ സ്ഥാപയാമാസ ദേവാനാം സ്ഥാനകേഷു സാ. ദേവേന്ദ്രന്റെ അതിദിവ്യമായ രമ്യയെ ആ സിംഹാസനത്തിൽ ഇന്ദ്രാസനെ മഹിഷാസുരൻ കയറിയിരുന്നു. സമുപാവിശൽ ദാനവാൻ സ്ഥാപയാമാസ ദേവാനാം സ്ഥാനകേഷു ച. ദേവന്മാര് ഉണ്ടായിരുന്നു. അപ്പൊ അവരെയൊക്കെ നമ്മൾ പറയില്ലേ, പുതിയ ഭരണസമിതി വരുന്നു കഴിഞ്ഞാൽ പഴയ ആളുകളൊക്കെ പുറത്താക്കും. ഇതേപോലെ മഹിഷാസുരൻ ദേവലോകം പിടിച്ചടക്കിയപ്പോ, സ്വർഗത്തുനിന്ന് ദേവന്മാരൊക്കെ ഓടിപ്പോയപ്പോ ആ സിംഹാസനത്തിൽ, രമ്യമായ സിംഹാസനത്തിൽ മഹിഷാസുരൻ ഇരുന്നു. ദേവസ്ഥാനങ്ങളിൽ, ഔദ്യോഗികമായ സ്ഥാനങ്ങളിലൊക്കെ ദേവന്മാരെ മാറ്റി അസുരന്മാരെ നിയമിച്ചു അല്ലെങ്കിൽ സ്ഥാപിച്ചു. ഏവം വർഷശതം പൂർണ്ണം കൃത്വാ യുദ്ധം സുദാരുണം അവാപ ഇന്ദ്രപദം കാമം ദാനവോ മദഗർവിത. ഇങ്ങനെ ഏവം വർഷശതം പൂർണ്ണം, 100 വർഷം പൂർണ്ണമായി അതിഭയങ്കരമായി യുദ്ധം ചെയ്തിട്ട് ആ മതോന്മത്തനായിരിക്കുന്ന മഹിഷാസുരൻ ഇന്ദ്രപദത്തിൽ അവിടെ സുഖമായി കഴിഞ്ഞു. അവാപ ഇന്ദ്രപദം കാമം ദാനവോ മദഗർവിത എന്നാണ്. മദഗർവിതനായ മഹിഷാസുരൻ ഇന്ദ്രപദത്തിൽ താമസിച്ചു എന്ന് ചുരുക്കം. നിർജര നിർഗതാനാഗാ തേന സർവേതി പീഡിത ഏവം ബഹൂനി വർഷാണി ബഭ്രമുർ ഗിരിഗഹ്വരെ. അവൻ നിമിത്തം, മഹിഷാസുരൻ, അവൻ നിമിത്തം, അവന്റെ ഉപദ്രവം കാരണം ദേവന്മാരൊക്കെ സർവേ അതിപീഡിത, എല്ലാവരും വല്ലാതെ വിഷമിച്ചു. ദേവലോകം വെടിഞ്ഞു. ഏവം ബഹൂനി വർഷാണി ബഭ്രമുർ ഗിരിഗഹ്വരെ. അനേക വർഷം ആ ദേവേന്ദ്രൻ പർവ്വതഗുഹകളിലും മറ്റും ചുറ്റി നടന്നു എന്ന് പറയുന്നു. ആ ഒരു ശ്ലോകത്തോടുകൂടി, 24ാമത്തെ ശ്ലോകത്തോടുകൂടി ഇന്ന് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്തിയാദരപൂർവം സമർപ്പിക്കുന്നു. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തന്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തന്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു.
ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു, അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു. ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണ നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തു തേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാഃ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാഃ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.